ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും ചോയ്സ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന വീട് എറണാകുളം ജില്ലയിലെ പുക്കാട്ടുപടി കിഴക്കമ്പലം റൂട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ കിഴക്കമ്പലം ജംഗ്ഷനിലേക്ക് വെറും 1.5 കിലോമീറ്ററും പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് 2.5 കിലോമീറ്ററും മാത്രമാണ് ദൂരം വരുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം 9 കിലോമീറ്ററും എടപ്പള്ളി ലുലുമാളിലേക്ക് 14 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 11 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ഫ്ലഡ് ബാധിക്കാത്തൊരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. നമുക്ക് വീടിന് വിശേഷങ്ങളിലേക്ക് കിടക്കാം. 4 സെന്റിൽ 1750 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്. അതിൽ 4 ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് കിണർവെള്ളം തന്നെയാണ്. 10 മീറ്റർ വീതി വരുന്ന റബ്ബറൈസ്ഡ് ടാർ റോട്ടിൽ നിന്നാണ് നമ്മൾ ഈ വില്ലയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ വില്ലയിലാണെങ്കിൽ 6 മീറ്റർ വീതിയിലുള്ള ഇൻസൈഡ് റോഡും കൊടുത്തിട്ടുണ്ട്. ഈ വില്ലയുടെ ഏകദേശം 80-85% വർക്ക് കഴിഞ്ഞതാണ്. കുറച്ച് പെൻഡിംഗ് വർക്കുകൾ മാത്രമേ തീരാനുള്ളൂ. അത് കുറച്ച് ദിവസത്തിനുള്ളിൽ കഴിയുന്നതാണ്. നമുക്കെന്തായാലും വീടിന്റെ അകത്തേക്കൊന്ന് പ്രവേശിക്കാം. വീടിന്റെ മുന്നിലായിട്ട് അത്യാവശ്യം വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാട്ടേക്കാണ്. മെയിൻ ഡോർ തുടർന്ന് നമ്മൾ നേരെ കയറുന്നത് അത്യാവശ്യം വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്ക് തന്നെയാണ്. മൾട്ടി യൂണിൽ തിരുത്തൊരു ടി വി യൂണിറ്റ് നമുക്കിവിടെ കാണാം. അതിന്റെ സെന്ററിൽ ടെക്സ്ചർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം 4 സീലിംഗ് വർക്കുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി ഡൈനിങ് ഏരിയയിലേക്ക് ഒന്ന് പോയി നോക്കാം. അത്യാവശ്യം സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് വലിയൊരു ടേബിളുള്ള സ്പേസ് അവിടെ ലഭ്യമാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിലായിട്ടാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് മുകളിലായിട്ട് ടെക്സ്ചർ വർക്കും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് നേരെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് ഒന്ന് പോയി നോക്കാം. അത്യാവശ്യം സ്പേഷ്യസ് ആയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോർണറിലായിട്ടൊരു കബോർഡ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സീലിംഗ് വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഏകദേശം 10 അടി നീളവും 10 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കയറി നോക്കാം. ബാത്റൂം ഫിറ്റിംഗ്സ് നിലവിൽ ചെയ്തിട്ടില്ല. എൻഡിലായിട്ടാണ് ക്ലോസറ്റ് വരുന്നത്. സെന്ററിലാണ് ബാത്ത് ഏരിയയും ലെഫ്റ്റ് സൈഡിലാണ് വാഷ് ബേസിനും വരുന്നത്. നമുക്ക് 2-ാമത്തെ ബെഡ്റൂമിലേക്ക് ഒന്ന് പോയി നോക്കാം. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. 3 പാളിയുടെ 2 വിൻഡോ കൊടുത്തിട്ടുണ്ട്. കോർണറിലായിട്ട് വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഏകദേശം 13 അടി നീളവും 11 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. 4 സീലിംഗ് വർക്കുകൾ ഇവിടെയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കയറി നോക്കാം. നല്ല സ്പേഷ്യസ് ആയ ബാത്റൂം തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. റൈറ്റിൻ്റെലായിട്ടാണ് ക്ലോസറ്റ് വരുന്നത്. സെന്ററിൽ ബാത്ത് ഏരിയയും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വാഷ് ബേസിനും കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ ഇനി ഈ വീട്ടിലെ കിച്ചണിലേക്ക് ഒന്ന് പോയി നോക്കാം. നല്ല സ്പേഷ്യസ് ആയ കിച്ചൺ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് ആഷ് കോമ്പിനേഷനിലാണ് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. താഴെയും മുകളിലും അത്യാവശ്യം നല്ല രീതിയിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മെയിൻ കിച്ചണിന്റെ തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു സെക്കൻഡറി കിച്ചൺ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് വീടിന്റെ റൈറ്റ് സൈഡിലേക്കാണ്. വീടിന്റെ ചുറ്റും ഇന്റർലോക്ക് വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വീടിന്റെ മുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. മുകളിലേക്ക് നമ്മൾ നേരെ കയറി വരുന്നത് വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയയിലേക്ക് തന്നെയാണ്. അത്യാവശ്യം വലിയൊരു ടി വി യൂണിറ്റും നമുക്കവിടെ കാണാം. ഇവിടെയും 4 സീലിംഗ് വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി മുകളിലെ നിലയിലെ യൂട്ടിലിറ്റി ഏരിയയിലേക്ക് ഒന്ന് പോയി നോക്കാം. അത്യാവശ്യം സ്പേഷ്യസ് ആയ യൂട്ടിലിറ്റി ഏരിയ തന്നെ ഇവിടെയും നൽകിയിട്ടുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയറൊക്കെ വരുന്നത് യൂട്ടിലിറ്റി ഏരിയയിൽ നിന്നാണ്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ വീട്ടിലെ 3-ാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കയറി നോക്കാം. നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂം തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. 3 പാളിയുടെ 2 ജനലയും കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് അത്യാവശ്യം വലിയ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഏകദേശം 13 അടി നീളവും 11 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് നോക്കാം. ഇവിടെയും ഫിറ്റിംഗ്സ് ഒന്നും ചെയ്തിട്ടില്ല. റൈറ്റ് എൻഡിലാണ് ക്ലോസറ്റ് വരുന്നത്. സെൻട്രലിൽ ബാത്ത് ഏരിയയും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വാഷ് ബേസിനും വരുന്നത്. നമുക്കിനി ഈ വീട്ടിലെ 4-ാമത്തെ ബെഡ്റൂമിലേക്ക് ഒന്ന് പോയി നോക്കാം. നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്.
റൈറ്റ് കോർണറിലായിട്ട് ഒരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഫോർ സീലിംഗ് വർക്കുകളും ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 14 നീളവും 11 വീതിയുമാണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കയറി നോക്കാം. നല്ല സ്പേഷ്യസ് ആയ ബാത്റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. നിലവിൽ ഫിറ്റിംഗ്സ് ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇനി ഈ വീട്ടിലെ അവസാന ഭാഗമായ ബാൽക്കണിയിലൊക്കെ ഒന്ന് പോയി നോക്കാം. ബാൽക്കണി പ്ലസ് ഓപ്പൺ ടെറസ് എന്ന കോൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനി നേരെ ഈ വീടിന്റെ വിലയിലേക്ക് കടക്കാം. 4 സെന്റിൽ 1750 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി ഉള്ള ഈ വീടിന് ചോദിക്കുന്ന വില 73 ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് നേരിട്ട് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. പുതുപുത്തൻ വീഡിയോയുമായി നാളെ കാണുന്നവരെ ബൈ ബൈ.